ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് ഒരു നാടൻ മീൻകറിയാണ് വെക്കുന്നത്, ഇന്ന് അമ്മച്ചിയാണ് മീൻകറി വെക്കുന്നത്. നമ്മുടെ ഒരു പുതിയ അതിഥിയാണ്, നമ്മുടെ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ സ്റ്റൈലിലുള്ള മീൻകറിയാണ് ഇന്ന് വെക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഈ മീനിന്റെ തൊനി പൊളിക്കാം അല്ലേ? തൊനി പൊളിക്കാനായിട്ട് ഇവിടെ നാല് കണ്ടി ചേർക്കണം. ഇത്ര മതി ആ കണക്കിന് വിട്ടു. മഞ്ഞൾപൊടിയും കൂടെ ആകുമ്പോ മീനിന്റെ ഉളുമ്പ് പോകും, മനസ്സിലായോ? അപ്പൊ മീൻ ഇവിടെ കഴുകി പിഴിഞ്ഞ് റെഡിയാക്കി നമ്മൾ വെച്ചിരിക്കുകയാണ്. അപ്പം ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മച്ചി അപ്പം മീൻ കറി വെക്കും. പോരെ ചൂടാകട്ടെ, വലിക്കുക. ഇത്രയും പോരെ മതി മതി. ആ ചട്ടി എടുത്ത് ചുറ്റി ചട്ടിയുടെ നാല് വശത്ത് വരണം. അമ്മച്ചിക്ക് നിൽക്കാവോ? അല്ലേ ഇരിക്കണം. വേണ്ട, നിൽക്കും, കുറച്ച് സമയം നിൽക്കും. എണ്ണ തിളച്ചടി കടുകിടുക. അത് കേട്ടോ, കടുകിട്ടോ, കടുകിട്ടോ, കടുകട്ടെ. കടുകിട്ടിട്ട് പൊട്ടോ മനുഷ്യരി കടുപ്പമുള്ളൊരു കറി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി മൂക്കാത്ത ഉള്ളി മൂക്കണം, ഉള്ളി മൂക്കു അന്നേരം ഇഞ്ചി മൂക്കണം. അമ്മച്ചി ആരാ ഈ മീൻകറി ഓതാൻ പഠിച്ചത്? എന്റെ അമ്മ. ആ അമ്മ എവിടുത്തായിരുന്നു? നന്നായി പൂജാരി. അമ്മയുടെ വീട്ടിൽ വരണ കുന്നമ്പലം. മുളക് പൊടി മഞ്ഞൾ പൊടി ഇടുക, ഇട്ടു ഉപ്പും പുളിയും കൂടി കുറച്ചങ്ങോട്ടിടാം.
അപ്പൊടി ഇടരുത്, അത് വറുത്തപ്പൊടി ഉപ്പ ഉണ്ടാ നോക്കും. ഉപ്പ് നമ്മൾ ഇതാക്കിട്ടില്ല, അത് തളച്ചിട്ട് നോക്കും. ഉപ്പുണ്ട് ഇല്ല, നമ്മളെ പുളിക്കകത്ത് ഉപ്പിട്ടല്ലേ വെച്ചത്. അതെ, അത് ശരിയാണ്. അപ്പൊ ഇച്ചിരി ഉപ്പിടെ വേണം. ആ മതിയല്ലേ. ഈ മീൻ കഷ്ണത്തെ പിടിക്കാനുള്ള ഉപ്പ് വേണം. അത് മതി, കൂടിയ ഉപ്പ് വേണം. ഇനി ഇതന്നെ എടുക്കണം. അത് തിളക്കായിട്ട് ചൊവ്വിന്. അത് അത് തിളച്ചത് ഇന്നലെ മുമ്പ് തിളച്ചു കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. സാറ് പോരി നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് തിളക്കട്ടെ. അത് തിളക്കുന്നൊക്കെ ഉണ്ട്. ഇതിനെ കട്ട് ചെയ്തെല്ലാം വെച്ച് കട്ടിയെടുത്ത ആയിച്ചോളും. ഉപ്പം കട്ടി വേണ്ട, തിളച്ച് വറ്റുമ്പോഴാണ് കട്ടിയാകും. ആ ആ തിളച്ചില്ല, തിളക്കി വരുന്നുണ്ട്. ചട്ടി കുത്തനായത് കൊണ്ട് തിളക്കാൻ താമസം. അതിന്റെ കാര്യം മീൻ ഏത് സൈസ് മീനാണെങ്കിലും അത് ചില ചെറിയ മീൻ മീന്ന് കൊഴി ഇതാകും. അത് പൊടി അറിയാം, മീൻ പൊടിയാതിരിക്കാനാണ് തിളച്ചിട്ട്. മനസ്സിലായോ? ഇതങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ട് അങ്ങനെ വേണ്ട, ഒന്നളക്കിട്ടോ. നീ ഒന്നും പറ്റില്ല. എന്നിട്ട് ചാർക്കോലി അതിന് മോളിട്ട് തിളക്കുമ്പോ ഇത് മുടിയാക്കട്ടെ. മുടിക്കും, മുടിക്കും. തീ കുറയ്ക്കണം. തിളച്ചിട്ട് മാത്രം, നന്നായിട്ട് തിളച്ചിട്ട് തീ കുറച്ചാൽ മതി. അവിടെ നിന്ന് വേഗട്ടല്ലേ. അവിടെ നിന്ന് വേഗട്ടെ. അമ്മച്ചി, ഇത് എത്ര സമയം ഈ സ്റ്റൗവേ ഇരിക്കണം? തിളച്ചു കഴിഞ്ഞ തിളച്ച് നന്നായിട്ട് തിളച്ചു കഴിയുമ്പം തീ കുറയ്ക്കണം. എന്നിട്ട് അത് പതുക്കെ പറ്റണം. ഇതിന്റെ ഒരു കണക്കാകുമ്പോൾ നമ്മളത് ഓപ്പാക്കി. പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ. പിന്നെ ഒന്നും ചെയ്യണ്ട. പിന്നെ തണുത്ത് കഴിയുമ്പോ എടുത്ത് കൂട്ടിയാൽ മതി. തിളച്ചോന്ന് നോക്കട്ടെ. അതിടാൻ കെട്ടിച്ച് ഇനിയും കുരുമുളക് പൊടി ഇടുക. അങ്ങോട്ടിട്ട് ഒരു നിരത്തി ഇടുക. ആ എന്നിട്ട് ഒന്നുകൂടെ ചുറ്റിച്ച് ഇവിടെ ഇട്ടില്ല, അവിടെ അന്യം ചുറ്റിക്ക ചുറ്റിക്ക ചുറ്റിക്ക. മീനിനെ ചുറ്റിക്കില്ല, മീൻ നമ്മളാ ചുറ്റിക്കാറില്ല. എന്നിട്ട് നിന്റെ ചുറ്റി ചുറ്റില്ല.
ഏകദേശം മീൻകറി പറ്റായിട്ടുണ്ട്. തുറന്ന് നോക്കാം നമുക്ക്. ചുരുടെ തീ കൂട്ടി വെച്ച് ഒത്തിരി ചാറ് വരട്ടാ. തീ ചാറ് കൂടെ കൂട്ടി അവിടെ ഇരുന്ന് കണ്ടോ അറക്കടി. അത് മതി പറ്റിയത് ഓപ്പാദിച്ചു കേട്ടോ. കേട്ടോ നല്ല കറിയാണ്. എരിവും പുളിയൊക്കെ ഉണ്ട്. നാളത്തെ നദിയെ വണ്ണാവും കേട്ടോ. അടിപൊളിയാണ്. ഇനി ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ലേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബൈ ബൈ.